രാവിലെ എണീറ്റിട്ട് 1/2 മണിക്കൂറായിട്ടില്ല. റോക്കി പോയിട്ട് റോക്കി ഫോൺ കണ്ടു. റെഡ്മി പോയി പറഞ്ഞാൽ അവൻ പിന്നെ ഇറങ്ങി വരും. വാടാ പൂ ഒരു മുഖക്കടാ. എന്താണ് അവിടെ പോയി പറഞ്ഞു നിക്കണേ? നോക്കി നോക്കി. ആ പഠിപ്പിച്ചു കൊടുക്ക് റോക്കിക്ക്. ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബാർട്ടർ സിസ്റ്റം ആയാൽ മതി. കാക്കി കാക്കി ഇങ്ങോട്ടും അങ്ങോട്ട് വേറെ നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ മതി. ഓ കുറെ നേരം സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഇവര്, ഞാൻ ശ്രദ്ധിച്ചില്ല. ഒരു ഉമ്മ കൊടുക്ക് റെഡ്മി. ഒരു ഉമ്മ കൊടുക്ക്. ആ ഞാൻ വന്നപ്പോ സംസാരം നിർത്തി. അവൻ കുറെ നേരമായി സംസാരിക്കും. എന്താണ്ട് അതില് റെഡ്മിയാണ് പാവ. അവിടെ മറ്റേ അവ്വോ കളിക്കാൻ വേണ്ടതും കൂടി. പറയാൻ വന്നത് എന്തുവാ? രണ്ടാളും കൂടിയിട്ട് ഇവിടെ ഇവൻ അവനെ പോയി കിസ്സിങ് ആണ്. നോക്കി നോക്കിക്കോട്ടോ. അപ്പൊ കരുതാ പാമ്പ് പോണ്. അവനൊരു വരവ് ഇല്ല. ഇവൻ നോക്കി അവന്റെ ബാക്കി പോണു. വാടാ അങ്ങനെ അവന്റെ എത്ര നേരം നടക്കണം. എന്നിട്ട് ഇവൻ മാറിപ്പോവാ. 3-4 മണി ഡെയിലി ഉണ്ട് ഈ ടൈമില്. അവൻ പാലെടുത്ത് വില പോയി കൊടുത്തിട്ടുണ്ട്. മതിയുടെ പാല് കുടിച്ചത് കണ്ട് വിളിക്കണം അവൻ. കാലി പിടിച്ച് വലിച്ചാണ് നീ വേണ കുടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും തട്ടാണേ 1 ലിറ്റർ പാലാണ്. ഓക്കെ പാലെടുത്തിട്ട് കൊടുക്കണ്ടേ. അപ്പൊ ഈ നാണം വന്ന ഞങ്ങൾ ഇത്രയും പേര് നോക്കി നാണം പേരില്ല. അടുത്തത് കൊടുക്ക്. അവന് പാല് കൊടുക്ക്. പാലൊക്കെ ഉച്ചടി ഏതാ പറയാ. നമ്മുടെ
നോക്ക് നോക്ക് നോക്ക്. അവൻ പോണില്ല. അവൻ ഒട്ടി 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 വരുന്നു. കുച്ചു കുച്ചു എന്നിട്ട് നടന്ന അതേ സ്പീഡിൽ വന്നിട്ട് വിളിക്കും. ഡാ കൊടുക്കുന്നാക്കടി അവിടെ നിന്ന് എടുത്തിട്ട്. റെഡ്മി റെഡ്മി അല്ല റോക്കി. റോക്കി പോണില്ല. റെഡ്മി എങ്ങോട്ട് പോണോ അവിടെ എന്നെ കൊണ്ടാക്കി. അതുകൊണ്ട് പറന്നു പോലും. എന്തൊരു നീല തത്തമാട്ട, ഒരു ഗ്രേ തത്തമാട്ടാ പറന്നു വന്നു. അവ എന്റെ കണ്ണിൽ കണ്ടു. അത് അപ്പൊ ഒരു സൗണ്ട് കേട്ടു. ഇതിൽ കൂടെ പറഞ്ഞ മുമ്പ് ഒരു കത്തല് കേട്ടു, ഒരു ഡിഫറെന്റ് കത്ത്. അപ്പൊ ഞാൻ വെളിയിൽ പോയി നോക്കിയപ്പോ അത് അങ്ങനെ കൊറേ നേരം നോക്കിയപ്പോ ജോൺസൺ തെങ്ങി നിൽക്കുന്നു. ഞാൻ അവിടെ പോയി നോക്കി. ഞാൻ കൊറേ വിളിച്ചു നോക്കി. ആരെയോ പറഞ്ഞു പോയതാണ് പാവം. ഇവരൊരു തിരിയല് ആന തിരിയും പോലെ. അവരൊരു ഓട്ടോ ഇടപ്പോ 500 അത് നമ്മുടെ നെന്മാർ പോലീസ് അങ്ങനെ പൈസ വാങ്ങിക്കില്ലല്ലോ. 250 രൂപ. ലൈസൻസ് എടുത്തിട്ടില്ല, ലൈസൻസ് ഒന്നുമില്ല. ഞാൻ ഇവളെന്തോരം പോലീസ്. അമ്മ പോലീസ് ഉണ്ടെങ്കിലോ ഞാൻ ലൈസൻസ് എടുക്കും. വേണ്ടേ, അവരൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ കൊറേ തടുക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട ലൈസൻസ് എടുക്കണ്ടടി, ഇനിയിപ്പോ തിരിച്ചു വേണ്ട. രണ്ടാം പ്രാവശ്യം ഇവള് തുറന്ന് വന്ന് ലൈസൻസ് എടുത്തിട്ട് പോയ പോലെ വഴി തടുക്കാൻ നിക്കണു. NSS കോളേജിലെ ഉണ്ട്. അവര് കരുമ അപ്പൊ അവരുടെ ചോദ്യം, നിങ്ങൾ ടയർ കേട് വന്ന് നേരെയാക്കില്ലേ? ടയറിന്റെ കേട് വന്നിട്ടില്ല പറഞ്ഞോള്. ടയർ കേടൊന്നും നേരെയാക്കില്ല. സീറ്റ് ബെൽറ്റ് കേടൊന്നും അത് കാരണം ഇട്ടിട്ടില്ല പറഞ്ഞു. ടയർ കേടൊന്നും നേരെയാക്കില്ല. അപ്പൊ ടയർ കേടൊന്നിട്ടില്ല പറഞ്ഞു. കേടൊന്നും നേരെയാക്കും പറഞ്ഞു. അപ്പൊ അതുപോലെ സീറ്റ് ബെൽറ്റ് നേരെയാക്കണ്ടേ? അയ്യോ. പിന്നെ ഒരു കാര്യം ഉണ്ട്, നെന്മാർക്കാർ അങ്ങനെ പിടിച്ചു പറിക്കാരല്ല. അതുകൊണ്ട് 250 പോയുള്ളൂ. വേറെ എവിടെയാണെങ്കിൽ 500 മിന്നു. നമുക്ക് സൂവിൽ പോയപ്പോ ഞങ്ങൾക്ക് ഒരു 500 രൂപ വഴി കിട്ടി. ഹലോ. ഇന്ന് കൊറേ പിള്ളേർ നിർത്താണ്ട് പോയി. ആ പിള്ളേർക്കൊക്കെ കിട്ടും. അതെ, സീറ്റ് ബെൽറ്റ് 5-6 കുത്തുകുത്തി ശരിയാവും. അത് ലൂസാണ്. ലൂസല്ല, വേറെന്താ സംഭവം. അങ്ങനെ ചെയ്താൽ മതി. നീട്ട പിന്നെ ഇനി എടുക്കണ്ട. അങ്ങനെ തന്നെ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെക്കുക. എന്താ ലോകിയോ. പിന്നെ ഞാൻ പറയാൻ വന്നത് കുക്കുവിന്റെ അടുത്ത് അതല്ല. നിങ്ങൾ എന്ത് ചെയ്യാനേ? വാ വാ, എന്നിട്ട് കൈ കയറ്. ഒബൂ, ആ ഇത് നോക്ക്, ഇത് നോക്ക്. അതാ പോടാ പോടാ അവരെ പോടാ. അവന് കാനം താകാനില്ല. അത് കൊമ്പ് വരൂല. അപ്പുറത്തെ കൊമ്പിൽ കയറ്റി നിർത്തുന്ന അവനൊരു അതാ അത് കടിച്ചു മുറിച്ചില്ല. അത് ഇത് നന്നായി പൂത്തപ്പോ രസം. ഇപ്പൊ എടുത്തിട്ട് വന്നാണ് ഇങ്ങോട്ട്. കണ്ട എന്റെ ഏന്റി, എന്റെ ഏന്റി പെണ്ണെ. അപ്പൊ അപ്പൊ ഉണ്ട് കൊഞ്ഞനം വേണോന്ന്. ഒന്നുമില്ല. പൂവിനൊരു ഉമ്മ കൊടുക്ക്. ചെറിയ പൂവിനൊരു ഉമ്മ കൊടുക്ക്. എടുത്തു എടുത്തു. ഇതാണ് ഉമ്മ കൊടുത്താളെ തെറ്റ്. അതിന്റെ ഭംഗിനെ കളഞ്ഞവൻ കുരുത്തം കണ്ടവൻ. നോക്ക് പിന്നു അതിന്റെ ഭംഗിനെ കളഞ്ഞു. ഒരു പൂവിനെ കടിച്ചെടുത്തു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. പൂക്കള് നിറഞ്ഞ പൂത്തപ്പോ കണ്ട നിറയെ പൂത്തതാണ് കേട്ടാ. കടിക്കാതെ കുഞ്ഞാവ, ഒരു കുഞ്ഞാവ കയറിച്ചക്ക. ഈ പൂവിന്റെ പേരെന്താ പിന്നെ പറഞ്ഞു? നാളെ ദിവസം ഒരു കമന്റിൽ പറഞ്ഞു ആരോ. ബോഡി പൊട്ടി. ആ ഇതേ അഗ്ലോണിമ ഞാൻ ഇതിലൊക്കെ പറിച്ചു വെച്ചു കണ്ടോ. നിറയെ പ്ലാന്റ് വരും. ഇത് എന്ത് വിലയാണ്. Papaya Daddy. Papaya. കോഴിത്തീറ്റിന്റെ പാത്രമാണത്. കോഴികൾക്ക് വെച്ച് കൊടുക്കുന്ന പാത്രം. അതിൽ നിറയെ വെച്ചപ്പോ എന്ത് ഭംഗിയാന്നറിയോ. ആ ശരി. പോവാ. ഒഴിക്കുവോ? എല്ലാരും കുറച്ച് ഒഴിച്ചാൽ മതി. ഞാൻ വൈകിട്ട് ഒഴിക്ക. ആ പപ്പായ മേനേരി. ആ എവിടേക്കും പോയില്ല. അമ്മന്റെ മകൻ കമറമ്മ. ആ അമ്മന്റെ മകൻ കുക്കു വന്നു. അതാ വന്നു. കുക്കു വന്നിരിക്കുന്നു. പോടാ പറ പോടാ. നിന്നെ പേടിയാണ്. ഹലോ ഹലോ കയ്യൊക്കെ തരുന്നു. ഹലോ എന്ത് വേണം കുട്ടിക്ക്? എന്ത് വേണം കുട്ടിക്ക്? എന്ത് വേണം? പേടിയാവുന്ന ഇറങ്ങിക്കോ. അതിൻ്റെ വേനേടി റോക്കി എങ്ങോട്ടോ പോവാൻ നിൽക്കണം. പാവ ഇണങ്ങി കിടക്കണേ. കുഞ്ഞുമണി, അമ്മന്റെ കുഞ്ഞുമണിയാണോ? വാ വാ വാ. അമ്മൊരു സാധനം കാണിച്ചേടാ. അമ്മൊരു സാധനം കാണിച്ചേട്ടേ. നമ്മുടെ പൂ പൂത്ത കണ്ട നീ. നീ പറക്കണ്ട, ഞാൻ പറപ്പിച്ചോളാം. എന്താ എന്താടാ ദേഷ്യം വരുന്നത് നിനക്ക്? പാവം ഇതാടാ. കുടുംബി ഞാൻ അധികം പോവാണ്ട് പോവാണ്. എടുത്തെടുത്ത് അത് കേറാനുള്ള ഗ്യാപ്പ് ഉണ്ടോ? അതിലൊക്കെ മുറുംപൊടി ഇട്ടുണ്ടാ? പിന്നെന്തൊരു പൊടി ഇത്? അതിൻ്റെ കൊണ്ടുപോയില്ല. ഏത് അതിൻ്റെ ആണ്? അത് ചെടിയൊന്നും കേടുപോയിട്ടുണ്ടാ?
ഇതാ ഇവിടെ വാ പൂച്ചേ ആ വാ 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 ഒമ്പോ പൂച്ച വരുമ്പോ നിന്റെ അടുത്ത് ഞാനല്ലടാ അത് പറഞ്ഞു ഹലോ